ഹലോ ഫ്രണ്ട്സ്, യാത്രകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയാണ് പോകുന്നത്. അപ്പോൾ ഇത് സ്റ്റാർട്ടാവുന്നതിന് മുന്നേ ഷൈന കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു യാത്രയാണ്. അതെന്താണെന്ന് വെച്ചാൽ ബോട്ടിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതിലെ ത്രില്ലിംഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കടലിലൂടെയാണ് ബോട്ടിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പാലം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒമാനിലെ തൂക്കുപാലം. ഇവിടെയാണ് ഈ ബോട്ടിംഗ് ഉള്ളത്. രാവിലെ 10 മുതൽ ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ടാവുന്നതിൻ്റെ മുന്നേ ഇതിൻ്റെ ഒരു ഓവർവ്യൂ കാണിച്ചു തരാം. ഒരു ബോട്ടിൽ 8 ആൾക്കാണ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ഈ 8 ആൾക്ക് 7 റിയാലാണ് ചാർജ് വരുന്നത്. ഇതാണ് ഇവിടുത്തെ ബോട്ടുകൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഒരു ഫാമിലി വന്ന് ഇറങ്ങുന്നുണ്ട് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പം നമുക്ക് ബോട്ടിലേക്ക് കയറാം. ഷാസൊക്കെ ഭയങ്കര ത്രില്ലിലായിരുന്നു. അവൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ബോട്ടിംഗ് നടത്തുന്നത്. അരമണിക്കൂറാണ് നമ്മുടെ ടൈം ഉള്ളത്. അപ്പോൾ അതിനിടയിൽ ഒരു സ്ഥലത്ത് ആമനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് നിർത്തിയിട്ടിട്ട്. അപ്പോൾ നമുക്ക് അതും ഇതിലൂടെ കാണാം. നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. നല്ല കൗതുകമുള്ള കാഴ്ചകളാണ് പോകുന്ന വഴിക്കൊക്കെ കാണാനുള്ളത്. നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചു അരമണിക്കൂർ ബോട്ടിലൂടെ പോകുമ്പോൾ ബോറടിക്കില്ലേന്ന്. പക്ഷെ ഒട്ടും ബോറടിച്ചില്ല, നല്ല രസകരമായിരുന്നു. പൊതുവേ ഇവിടെ നല്ല തിരക്ക് കാണാറുണ്ട്. നമ്മൾ ഇതിലൂടെയൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ നല്ല തിരക്കാണ് കാണൽ. അതുകൊണ്ട് ഇതുവരെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇന്ന് എന്തുകൊണ്ടോ തിരക്ക് കുറവാണ്. ഈ പോകുന്ന യാത്രയിൽ ഒമാൻ്റെ നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും ഒമാനിൽ തന്നെ വരണം. വേറെ ഏത് കൺട്രിയിൽ പോയിട്ട് കാര്യമില്ല. ഒമാൻ്റെ ബ്യൂട്ടി വേറൊരു കൺട്രിയിൽ കിട്ടൂല. അപ്പോൾ നമ്മൾ കുറേ ദൂരം സഞ്ചരിച്ചിട്ട് ആമനെ കാണാം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടൊക്കെ അവിടെ നിർത്തിയിട്ടിട്ട് ആമനെ കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ദൂരെ നിന്നിട്ടൊരു ആമ വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഒരുപാട് ആമനെ കണ്ടു, പക്ഷെ അതൊന്നും ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞില്ല.
അങ്ങനെ ആമനൊക്കെ കണ്ട ശേഷം നമ്മൾ തിരിച്ച് കരയിലേക്ക് തന്നെ യാത്ര തിരിച്ചു. ഇവിടെ ആമനെ കാണാനായിട്ട് റാസ്ലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയാൽ മതി. അവിടെ ബീച്ച് സൈഡിൽ ആമ ഉണ്ടാവും. ബീച്ച് സൈഡിൽ മുട്ടടാനൊക്കെ ആയിട്ട് ആമക്കാർ വന്നിട്ടുണ്ടാവും. ആ ടൈമിൽ നമുക്ക് കാണാം. അതുകൂടാതെ അവിടെ ഒരു റിസോർട്ട് ഉണ്ട്. അവിടെ നമുക്ക് ക്യാഷൊക്കെ പേ ചെയ്തിട്ട് ആമനെ കാണാനും പറ്റുന്നതാണ്. അപ്പോൾ നമ്മളവിടെ പോയ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ആമ തന്നെയാണ് ഇവിടെ ഉള്ളത് എന്നാണ് ഞങ്ങളോട് ഒമാനി പറഞ്ഞത്. ഇതൊരു മ്യൂസിയമാണ്. ഇനി നിങ്ങൾക്ക് ഒമാനിൻ്റെ കാഴ്ചകൾ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ കരയിലേക്ക് ഇങ്ങനെ എത്താനായിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ നിങ്ങൾക്ക് നോക്കിയാൽ ഒരു ബോട്ട് നിർമ്മാണശാല ഒക്കെ കാണാം. അങ്ങനെ നമ്മൾ കരയിലെത്തിയതിന് ശേഷം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് നമ്മളെ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. ആമ മുട്ടയിടാനായിട്ട് കരയിലേക്ക് കയറി വരികയായിരുന്നു. ആ ടൈമാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ നമ്മുടെ ബഹളവും നമ്മളെ കണ്ടതും ഒക്കെ കൂടെ ആയിട്ട് ആമ കരയിലേക്ക് കയറാതെ അവിടെ തന്നെ നിന്നു. എന്നാലും ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാവണം കുറേ നേരം അവിടെ തന്നെ അങ്ങനെ നിന്ന് തന്നു. ഷാസു ആമനെ പിടിക്കാനായിട്ട് പോവുമായിരുന്നു. പക്ഷെ നമുക്കത് പിടിക്കണത് തെറ്റാണ്. അതുകൊണ്ട് ഞങ്ങൾ പിടിക്കാൻ സമ്മതിക്കാതെ അങ്ങനെ കാണിച്ചു കൊടുത്ത് നിന്ന്. കടയിൽ നിന്നിട്ട് ശരിക്കും കാണാൻ പറ്റിയില്ലെങ്കിൽ കരയിലെത്തിയപ്പോൾ നന്നായിട്ട് കണ്ടു. കുറേ ടൈം നിന്നുകൊണ്ട് നന്നായി കാണാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുവരേക്കും ബൈ ഫ്രണ്ട്സ്. താങ്ക് യു.